കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അറിയാണ്ട് ഇത് പാർട്ട് അപ്പം ഞാൻ വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്പ്ലെൻഡഡ് പറയടാ, ഇപ്പൊ പറയൂ. സ്പ്ലെൻഡഡ് പറയടാ. സ്പ്ലെൻഡഡ് എന്ന് പറഞ്ഞില്ല. Classic Thomas. There are no more engines on the track. എനിക്കൊന്ന് തിരിച്ചു വയ്ക്കണം. ചുറ്റിമുകിലേ Classic Thomas. Splendid. A golden key. കണ്ട സ്പ്ലെൻഡ്. ഓക്കെ, അവിടെ വേറെ ഗോൾഡൻ കീ. അടുത്തിട്ട് ഇവിടെ ഇങ്ങോട്ട് പോണോ? സ്കൂക്കി തോമസ്. നിന്റെ പേരെന്താ? ബ്ലൂവിന്റെ എന്റെ പേരെന്താ? ക്ലാസിക് തോമസ്. എന്താ ക്ലാസിക് തോമസ്? അങ്ങനെയൊക്കെയാ. മോൻ Classic Thomas. അതിന്റെ മുകളിൽ പോകാൻ പറ്റൂല. Spooky Thomas. ഇത് ശരിയാക്കണ്ടത് ലൂപ്പ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ഞാൻ വിചാരിക്കുന്നത് രണ്ടെണ്ണം വെച്ച് സ്പീഡൊക്കെ എടുത്തിരിക്കുന്നത്. അങ്ങോട്ടേക്ക് New surprise. The train station. ഇത് മറ്റേ കറങ്ങിയൊരു സാധനമാണ്. ഇതെനിക്കറിയാം. ട്രെയിൻ സ്റ്റേഷൻ അപ്പൊ ഇത് വയ്ക്കാൻ പോയ തോമസ് എഞ്ചിന് എടുത്തിട്ട് വെച്ചിട്ട് ഒരെണ്ണം മതിയാണ്. There are no more engines on the track.
please forgive me. On the outside of the ditch. Okay. ഇവിടെയായിട്ട് ഞാൻ വയ്ക്കാൻ പോകുന്നത് Here you will find bridges, tunnels, obstacles, and lots of other fun things. Yeah, boys. See. Simply choose a terrain by tapping on it. Then you can paint your train set directly with your finger. A golden gear has just appeared. Golden Spooky Thomas. Another golden gear. Okay. 2 gears left to get your Reward. reward. Yes. നമുക്ക് ടണലൊക്കെ വെച്ചത് ഒരു സ്ഥലത്ത് പോകാം. അപ്പോൾ ഈ ഇവിടെ മറ്റു വഴിയിലൊന്നും ഇവിടെ വരാൻ പറ്റില്ല അല്ലേ? തോമസ് എന്ത് തോമസിന് കാണാനില്ല. തോമസിന് എടുക്കും ഇവിടെ. തോമസ് പക്ഷെ കാണുന്നില്ല. പെയിന്റിലൂടെ Here comes the golden gear. ആ ഗോൾഡേക്ക് വന്നോളൂ കേസ് അപ്പോഴത്തേക്ക് എടുത്ത് Will get you a surprise. ഇവരെല്ലാം പോയി In the orange shelf, you'll find all sorts of buildings, trees, and other decorations. അതുകൂടെ പോയിട്ട് വീടിൻ്റെ ഇതികൂടെ പോയി പോയിട്ടുണ്ട്. തോമസ് Classic Thomas. ആ ചത്ത് രണ്ടിന് 1 ലക്ക് ലൂപ്പിലെത്തി. വെള്ളത്തിൽ കുറച്ച് ഡെക്കറേഷൻസ് ഉണ്ട്. മരം വീടുന്നില്ലേ Golden gear. ഇത് ഇട്ടത്. A golden key has just appeared. New surprise. There are no more engines on the track. The looping rail. You can now build a whole new blueprint. Take this booklet and let's start building. എനിക്കിത് വേണ്ട ബ്ലൂ പ്രിന്റ്. ഞാൻ ഇപ്പൊ വേറെ പണി നോക്കാം.
1 lakh ലൂപ്പ് അവിടെ വയ്ക്കണം. ഓ 4 അടി വെച്ച് Blocks need to fit inside the grid. അറിയാം, ഞാൻ അതെ കളഞ്ഞതാണ്. കളിക്കാൻ കൊല്ലുവാണ് തോമസ് ഒരു മിനിറ്റ്. Classic Thomas. ഓ നീക്കുകൊണ്ടോ നമുക്ക് വ്യൂ നോക്കിയാലാ? Thomas. നമുക്ക് വ്യൂ നോക്കിയാലാ? If you'd like to stop to look around, pull the big handle. All aboard. Stop. All aboard. Stop. All aboard. Stop. ഓക്കെ അടിപൊളി. അവിടെ ഒരു വീട് നമ്മൾ കാണുന്നു. ഇതൊക്കെ ഒരു മുകളിലേക്ക് നോക്കാൻ പറ്റില്ല. All aboard. Stop. Stop. All aboard. Stop. തോസ് നോക്കട്ടെ. ഓ തോസ് നല്ല സ്ഥലത്താണ്. ഓ ഇവിടെ നോക്കി പൊളിയില്ലേ. സീഡി വിളിച്ചൊക്കെ എല്ലാവർക്കും